ബയോണിക്സ് മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ലാസ്റ്റ് വീഡിയോയിൽ കൂർക്കമ്പലി എന്താണെന്നും കൂർക്കമ്പലിക്ക് പിന്നിലുള്ള അപകടാവസ്ഥയെക്കുറിച്ചുമാണ് പ്രശസ്ത പൾമനോളജിസ്റ്റ് നിങ്ങളുമായി സംബന്ധിച്ചത്. എന്നാൽ ഈ വീഡിയോയിൽ കൂർക്കമ്പലി കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കുള്ള പരിഹാരവുമായിട്ടാണ് ഡോക്ടർ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നിർബന്ധമായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഉപകാരപ്രദമായ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തവണ നമ്മൾ സംസാരിച്ച അതേ വിഷയത്തിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാനാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചു കൂർക്കമ്പലി എന്താണ്, കൂർക്കമ്പലി എങ്ങനെ ഉണ്ടാവുന്നു, കൂർക്കം വലിക്കുമ്പോൾ നമ്മുടെ ലങ്സിന്റെ ട്യൂബുകൾക്ക് എന്ത് സംഭവിക്കുന്നു, ഉറക്കത്തിന്റെ ക്വാളിറ്റിക്ക് എന്ത് സംഭവിക്കുന്നു, ഇത്തരം അപകടകരമായ രീതിയിൽ കൂർക്കമ്പലി ഉണ്ടെങ്കിൽ അത് ഗുരുതരമാണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ എന്ത് ടെസ്റ്റിംഗ് ചെയ്യാൻ പറ്റും, അത് ആരുടെ സഹായത്തോടെ ടെസ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തു. അതിനെക്കുറിച്ച് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നിങ്ങൾ അത്തരം കൂർക്കമ്പലിയുള്ള ഒരാൾ ഇത്തരം ഒരു സ്ലീപ്പ് ടെസ്റ്റിംഗ് അല്ലെങ്കിൽ സ്ലീപ്പ് സ്റ്റഡി ചെയ്തതിന് ശേഷം സ്ലീപ്പ് അപ്നിയ അല്ലെങ്കിൽ OSA ഉണ്ട് എന്ന് കണ്ടുപിടിച്ചതിന് ശേഷം എന്തെല്ലാം ചികിത്സാ രീതികൾ, മാർഗങ്ങൾ നിങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾ മിക്കവാറും സമയങ്ങളിൽ ഒരു ലങ് സ്പെഷ്യലിസ്റ്റിൻ്റെയോ ENT സ്പെഷ്യലിസ്റ്റിൻ്റെയോ സഹായത്തോടെ ആയിരിക്കും ഇത്തരം ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ടാവുക. അപ്പം ആ ഡോക്ടർ തന്നെയായിരിക്കും നിങ്ങൾക്ക് ടെസ്റ്റിൻ്റെ റിസൾട്ട് വിവരിച്ചു തരുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ നിങ്ങൾക്ക് ചികിത്സ നിർദ്ദേശിക്കുന്നതായിരിക്കും. അപ്പോൾ ഡോക്ടറിൻ്റെ കയ്യിൽ നിങ്ങളുടെ ഉറക്കത്തിൻ്റെ ഒരു പൂർണ്ണ രൂപം ഗ്രാഫായിട്ടും കുറേ വാല്യൂസായിട്ടും കയ്യിലിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് ഡോക്ടർ നിങ്ങൾക്ക് വിവരിച്ചു തരും. നിങ്ങൾ എത്ര സമയം ഉറങ്ങി, അതിൽ എത്ര സമയം കൂർക്കം വലിക്കുന്നുണ്ടായിരുന്നു, നേരെ കിടക്കുമ്പോഴാണോ, കമിഴ്ന്ന് കിടക്കുമ്പോഴാണോ, ചെരിഞ്ഞ് കിടക്കുമ്പോഴാണോ കൂർക്കം വലിക്കുന്നത് കൂടുതൽ, കൂർക്കം വലിക്കുന്ന സമയത്തിൽ ഓക്സിജൻ്റെ അളവിൽ കുറവുണ്ടോ, എത്ര കണ്ട് കുറവ് വരുന്നുണ്ട്, ഹൃദയമിടിപ്പിൽ വ്യത്യാസം വരുന്നുണ്ടോ, എത്രത്തോളം വ്യത്യാസം വരുന്നുണ്ട് എന്നുള്ള സകല കാര്യങ്ങളും അതിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് സ്ലീപ്പ് അപ്നിയ ഉണ്ടോ, അത് എത്രത്തോളം എത്ര കണ്ട് ഉണ്ട്, ചികിത്സിക്കേണ്ട തോതിൽ ഉണ്ടോ ഇല്ലയോ എന്നെല്ലാം ആ ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എന്തെല്ലാം ചികിത്സാ രീതികൾ ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാനിവിടെ പറയാം. ചികിത്സ പ്രധാനമായിട്ടും നമുക്ക് രണ്ടായി തിരിക്കാം. ഒന്ന് മെഡിക്കൽ ഓപ്ഷൻസ്, രണ്ടാമത് സർജിക്കൽ ഓപ്ഷൻസ്. മെഡിക്കൽ ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മെഡിക്കൽ ഓപ്ഷൻസിൽ മെയിനായിട്ടും വരുന്നത് ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ, രണ്ടാമത് ചില ഉപകരണങ്ങളുടെ സഹായത്തോടെയുള്ള സ്ലീപ്പ് അപ്നിയ കൺട്രോൾ, മൂന്നാമത് മെഷീൻ ഉപയോഗിച്ചുള്ള, മെഷീൻ എന്ന് പറഞ്ഞാൽ സിപാപ്പ് ബൈപാപ്പ് പോലുള്ള മെഷീൻസ് ഉപയോഗിച്ചുള്ള സ്ലീപ്പ് അപ്നിയ കൺട്രോൾ. ഇത് മൂന്നുമാണ് പ്രധാനമായും മെഡിക്കൽ ഓപ്ഷൻസ് ആയിട്ട് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. മെഡിക്കൽ ഓപ്ഷൻസിൽ കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള സ്ലീപ്പ് അപ്നിയകൾ, അതല്ലെങ്കിൽ നമ്മുടെ ശ്വാസത്തിന്റെ ട്യൂബുകളിൽ എവിടെയെങ്കിലുമുള്ള സർജറി മൂലം നീക്കം ചെയ്യാൻ പറ്റാവുന്ന തരത്തിലുള്ള ബുദ്ധിമുട്ട് കാരണമുള്ള സ്ലീപ്പ് അപ്നികൾക്ക് സർജറിയാണ് ട്രീറ്റ്മെന്റ് ഓപ്ഷൻ. അത് അധിക സെന്ററുകളിൽ ലഭ്യമല്ലാത്തതും വളരെ കോമൺ ആയിട്ട് ചെയ്യാത്തതുമായ സർജറികളാണ്. അതിനെക്കുറിച്ച് ഞാനിവിടെ പറയുന്നില്ല. മെഡിക്കൽ ഓപ്ഷൻസ് ഞാൻ 3 പറഞ്ഞു. ആദ്യം പറഞ്ഞത് ജീവിതശൈലിയിലുള്ള വ്യത്യാസങ്ങൾ കൊണ്ട് സ്ലീപ്പ് അപ്നിയ എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അമിതവണ്ണം കുറയ്ക്കുക എന്നാണ്. ഏറ്റവും പ്രധാനവും ഏറ്റവും ഫലപ്രദവും എന്നാൽ അത്ര എളുപ്പമല്ലാത്തതുമായ ഒരു ഓപ്ഷൻ ഇത് തന്നെയാണ്. പക്ഷേ നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറത്താണ് വെയിറ്റ് റിഡക്ഷൻ അല്ലെങ്കിൽ വണ്ണം കുറയ്ക്കുക എന്നതുകൊണ്ട് ഒരു കൂർക്കം വലിയുള്ള ആൾക്ക് തൻ്റെ രോഗം എത്രമേൽ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങൾക്ക് അറിവുള്ള നിങ്ങളായിട്ട് ബന്ധമുള്ള ആൾക്കാർക്ക് ചോദിച്ചാൽ, ഞാൻ ഒരുപാട് പേഷ്യൻസിനെ കണ്ടതുകൊണ്ട് എനിക്ക് നിഷ്പ്രയാസം പറയാൻ പറ്റും. ഒരു 5 കിലോ അല്ലെങ്കിൽ ഒരു 8 കിലോഗ്രാം ഭാരം ബോഡി വെയിറ്റിൽ നിന്ന് കുറയുന്നതോടുകൂടി കൂർക്കം വലിയ ഒരു 50 മുതൽ 60% വരെ കുറഞ്ഞ രോഗികളെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. അപ്പോൾ അത്ര എളുപ്പമല്ല, പറയുന്ന അത്ര എളുപ്പമല്ല എനിക്കറിയാം. 5 കിലോ മുതൽ 8 കിലോ വരെ കുറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല എന്ന് പറയുന്നതിന്റെ കൂടെ തന്നെ അതിന്റെ ഗുണം കൂടി ഞാൻ പറയാണ്. അതായത് അത്രമേൽ ഫലപ്രദമാണ് ഈ മെഷീനേക്കാളും ഈ ഡിവൈസുകളെക്കാളും സർജറിയെക്കാളും എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ഗുണമുണ്ടാവുന്ന കാര്യം ഈ കൂർക്കമ്പലിയുടെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ ഓവറോൾ ലൈഫിലും നമ്മുടെ ദൈനംദിന പ്രവൃത്തികളിലും നമ്മുടെ മറ്റ് അസുഖങ്ങൾ വരാതിരിക്കാനും എല്ലാത്തിനും വളരെയധികം സഹായിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് ഒന്നാമത്തെ കാര്യം, അമിതവണ്ണം കുറയ്ക്കുക. അതും 5 മുതൽ 8 കിലോഗ്രാം വരെ കുറയ്ക്കുന്നതിൽ നിന്ന് നിങ്ങളുടെ ഉറക്കത്തിന്റെ കൂർക്കമ്പലിയുടെ അളവ് 50 മുതൽ 60% വരെ കുറയുന്നതായിട്ടാണ് പഠനങ്ങൾ കാണിക്കുന്നത്. രണ്ടാമത് മദ്യപാനം, ഉറക്കഗുളികയുടെ ഉപയോഗം, മറ്റ് ഡ്രഗ്സുകളുടെ ഉപയോഗം അത് പൂർണ്ണമായി ഇല്ലാതാക്കുക. എന്തുകൊണ്ട്
മദ്യപാനവും ഡ്രഗ്സും ഇവിടെ പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഇത്തരം പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ഉറക്കത്തിന്റെ ഡെപ്ത് വളരെയധികം കൂടുകയാണ്. അപ്പം അങ്ങനെ സംഭവിക്കുന്ന അവസ്ഥയിൽ നമ്മൾ സാധാരണ രോഗികൾ നമ്മൾ പറഞ്ഞു കൂർക്കം വലിക്കുന്ന സമയത്ത് ശ്വാസത്തിന്റെ ട്യൂബ് അടഞ്ഞു പോകുന്നു, ആ സമയത്ത് ഓക്സിജന്റെ അളവ് കുറയുന്നു, രോഗി അവബോധ മനസ്സിൽ അല്ലെങ്കിൽ സെമി കോൺഷ്യസ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിൽ അവർ എണീക്കുന്നു, അപ്പോൾ തിരിച്ച് ശ്വാസത്തിന്റെ ട്യൂബ് നേരെ പഴയതുപോലെ ആവുന്നു. ഈ ഒരു റെസ്പോൺസ്, ഈ ഒരു പ്രതിഭാസം മദ്യപിച്ച് ഉറങ്ങുന്ന ഒരാളിലോ അല്ലെങ്കിൽ ഡ്രഗ്സ് ഉപയോഗിച്ച് ക്ഷീണിതനായ ഒരാളിലോ ഉറക്കഗുളിക കഴിച്ച് ക്ഷീണിതനായ ഒരാളിലോ ഈ പ്രതിഭാസം കൃത്യമായി ഒരു നോർമൽ രോഗിയിൽ നടക്കുന്ന അളവിൽ നടക്കില്ല. അതായത് ഓക്സിജന്റെ അളവ് കുറേ അധികം കുറഞ്ഞാൽ പോലും ബ്രെയിൻ ആക്ടിവേറ്റ് ചെയ്ത് അദ്ദേഹത്തെ ഒരു സെമി കോൺഷ്യസ് സ്റ്റേറ്റിൽ എഴുന്നേൽപ്പിച്ച് തിരിച്ച് നമ്മളെ ശ്വാസത്തിന്റെ ട്യൂബ് നേരെയാക്കാനുള്ള പ്രവൃത്തി നടക്കുന്നില്ല. അപ്പൊ അതുമൂലം രോഗി കുറേ അധികം സമയത്തിലേക്ക് ഓക്സിജൻ കുറഞ്ഞ അവസ്ഥയിൽ ബോഡി നീങ്ങുകയാണ്. രാത്രി കാലങ്ങളിൽ ഉണ്ടാവുന്ന ഹാർട്ട് അറ്റാക്ക്, രാത്രി കാലങ്ങളിൽ നമ്മൾ പൊതുവേ കേട്ടിട്ടുണ്ട് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക്, ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴുള്ള സ്ട്രോക്ക്, രാത്രി ഹാർട്ട് അറ്റാക്ക് ഒന്നും മരണപ്പെടുക, ഇത്തരം കണ്ടീഷനുകളിൽ ഏറ്റവും പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത് സ്ലീപ്പ് അപ്നിയയുടെ പങ്ക് വളരെയധികം വലുതാണ്. ഇത്തരം രോഗികൾ സ്ലീപ്പ് അപ്നിയ കാരണമാണ്, കുറേ നേരത്തേക്കുള്ള ഓക്സിജൻ കുറവ് മൂലമാണ് ഹാർട്ട് അറ്റാക്ക്, ബ്രെയിൻ അറ്റാക്ക് അഥവാ സ്ട്രോക്ക് വരുന്നതെന്ന് പുതിയ പഠനങ്ങളെല്ലാം തെളിയിക്കുന്നു. അപ്പോൾ വളരെ പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ് ഇത്തരം ഡ്രഗ്സോ മദ്യമോ അതോ അല്ലെങ്കിൽ ഉറക്ക ഗുളിയോ കഴിച്ച് ഉറങ്ങുന്ന ആൾക്കാർക്ക് കൂർക്കം വലി കൂടെ ഉണ്ടെങ്കിൽ അവരുടെ കൂർക്കം വലി ഇത്തരം പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ദിവസങ്ങൾ വളരെ കൂടുതലായിരിക്കും. അപ്പം അത്തരം ആൾക്കാർ സ്ലീപ്പ് സ്റ്റഡി ചെയ്യുകയും വേണ്ട ട്രീറ്റ്മെന്റ് എടുക്കൽ വളരെ അനിവാര്യമാണ്. മൂന്നാമതായി ഞാൻ പറഞ്ഞു ചില ഡിവൈസുകളുടെ സഹായത്തോടു കൂടി ഉള്ള സ്ലീപ്പ് അപ്നിയ കൺട്രോൾ എന്നുള്ളത്. അത് പ്രാക്ടിക്കലി വിജയിക്കാത്ത കുറേ ഓപ്ഷൻസ് ആണ്. അതിലൊന്ന് ഞാൻ ഉദാഹരണത്തിന് പറയാം. ഭൂരിഭാഗം ആളുകൾക്കും നേരെ കിടക്കുന്ന സമയത്താണ് ഈ കൂർക്കം വലി കൂടുതലായിട്ടുണ്ടാകും. ചെരിഞ്ഞെടുക്കുന്ന സമയത്ത് കൂർക്കം വലി കുറവായിരിക്കും. കൂർക്കം വലി ഉള്ള ആൾക്കാർക്ക് വളരെ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ കൂർക്കം വലിക്കുന്ന ആൾക്കാരെ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. ചെരിഞ്ഞെടുക്കുമ്പോൾ കൂർക്കം വലി കുറവായിരിക്കും. അപ്പം അത്തരം രോഗികൾ, പണ്ട് പരീക്ഷിച്ച കാര്യങ്ങളാണിത്, ഇപ്പൊ ആരും പ്രയോഗത്തിലില്ല. അവര് ഡ്രസ്സിന്റെ ബാക്കിൽ, അവര് രാത്രി ഉപയോഗിക്കുന്ന സ്യൂട്ടിന്റെ ഗൗണിന്റെ ബാക്കിൽ കുറച്ച് പോക്കറ്റ്സ് തയ്പ്പിച്ച് പിടിച്ച് ആ പോക്കറ്റിൽ 1 or 2 ടെന്നീസ് ബോൾ ഘടിപ്പിക്കും, ടെന്നീസ് ബോൾ ഇട്ട് വയ്ക്കും. അപ്പൊ രോഗി നേരെ കിടക്കുന്ന അവസരത്തിൽ ഈ ടെന്നീസ് ബോൾ കിടക്കുന്നതിന്റെ ഈ ഡിസ്കംഫർട്ട് കാരണം രോഗി ചെരിഞ്ഞു കിടക്കുന്നു. അതല്ലെങ്കിൽ ബാക്കിൽ ഒരു വൈബ്രേറ്റിംഗ് സെൻസർ പുറത്ത് ഘടിപ്പിച്ചിട്ട് കിടന്നുറങ്ങും. അപ്പൊ രോഗി എപ്പോ നേരെ കിടക്കുന്നോ ആ സമയത്തിൽ ഈ വൈബ്രേഷൻ കാരണം രോഗി എണീറ്റ് ചെരിഞ്ഞു കിടക്കുന്നു. അതിന്റെ പ്രാക്ടിക്കൽ ആസ്പെക്റ്റിൽ വളരെയധികം പരാജയപ്പെട്ട ടെസ്റ്റുകളാണ്, മെത്തേഡ്സ് ആണ്. കാരണം രോഗിക്ക് ഉറക്കം ഡിസ്കംഫർട്ട് ഉണ്ടാക്കുകയാണ്. രോഗി ഉറക്കത്തിൽ കൂർക്കം വലി കൊണ്ട് എണീക്കുന്നില്ലെങ്കിലും ഈ ബുദ്ധിമുട്ട് കൊണ്ട് ഒരുപാട് തവണ എണീക്കുന്നു. അതുകൊണ്ട് രോഗി ഇത് തുടർന്ന് ഉപയോഗിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. 10% അതിന്റെ റിലയബിലിറ്റി. അതായത് അത് ഒരു മാസത്തിന് ശേഷം അത് തുടരുന്ന ആൾക്കാരുടെ എണ്ണം വെറും 10% മാത്രം. 90% ആൾക്കാർ അത് ഡിസ്കണ്ടിന്യൂ ചെയ്തു. ഒരു പരാജയപ്പെട്ട മാർഗമാണത് ഡിവൈസുകൾ അല്ലെങ്കിൽ ഇത്തരം മെത്തേഡുകൾ ഉപയോഗിച്ച് സ്ലീപ്പ് അപ്നിയ കൺട്രോൾ ചെയ്യുക എന്നുള്ളത്. നാലാമതായും അവസാനമായും പറയുന്നത് സിപാപ്പ്, ബൈപാപ്പ്, NIV. ഇത് ഈ പല പേരുകൾ അറിയപ്പെടുന്ന സിപാപ്പ് എന്ന ഉപകരണം. സിപാപ്പിന്റെ മുഴുവൻ രൂപം എന്ന് പറയുന്നത് കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ മെഡിക്കൽ രംഗത്ത് എത്തിയ ഈ ഒരു ടെക്നോളജിയുടെ സഹായം മൂലം സ്ലീപ്പ് അപ്നിയ ഒരു 90% എന്നല്ല, അതിന് മുകളിൽ ഏറ്റവും ഫലപ്രദമായി, ഞാൻ ഈ പറഞ്ഞ ഏത് മെത്തേഡിനേക്കാളും ഏറ്റവും ഫലപ്രദമായി സ്ലീപ്പ് അപ്നിയ കൺട്രോൾ ചെയ്യാൻ ലോകമെമ്പാടും ഉള്ള ട്രീറ്റ്മെന്റ് സെന്ററുകളിൽ ഉപയോഗിച്ചു വരുന്ന ട്രീറ്റ്മെന്റ് മെത്തേഡാണ് സിപാപ്പ്, കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ. പേര് വളരെ വലുതാണെങ്കിലും, സായിപ്പിട്ട പേര് വളരെ വലുതാണെങ്കിലും, വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഒരു ബലൂൺ നമ്മൾ ഊതി വീർപ്പിക്കാൻ നമ്മൾ ഉപയോഗിക്കും. നമ്മളൊരു കാറ്റ് കൊടുക്കുമ്പോൾ അത് ഊതി വീർപ്പിക്കും. അതുപോലെ ആ കാറ്റ് പോകുന്നതോടുകൂടി ആ ബലൂണ് തിരിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക്, പൊട്ടിയ അവസ്ഥയിലേക്ക് തിരിച്ചു വരും അല്ലെ. ആ ബലൂൺ നമ്മൾ കെട്ടിയിട്ടില്ലെങ്കിൽ വീണ്ടും നമ്മൾ ഊതി വീർപ്പിക്കും, അത് വീണ്ടും വീർക്കും, അത് അതിന്റെ കാറ്റ് പോകുന്നതോടുകൂടി വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു വരും. അതേ പ്രവൃത്തി നിങ്ങളുടെ രാത്രിയുള്ള ഉറക്കം മുഴുനീള ചെയ്യുന്ന ഒരു മെഷീൻ. ഈ കാറ്റ് നമ്മുടെ ശ്വാസകോശത്തിനകത്തേക്ക് തള്ളിവിടുക എന്നൊരു പ്രവൃത്തി ചെയ്യുന്ന ഒരു വളരെ സിമ്പിൾ മെഷീനാണ് സായിപ്പ് ഇത്ര വലിയൊരു പേരിട്ട് വിളിച്ചിരിക്കുന്നത്. കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ. പോസിറ്റീവ് പ്രഷർ നമ്മുടെ ശ്വാസകോശത്തിലേക്ക് കൊടുക്കുന്നതോടുകൂടി ഈ ശ്വാസകോശം അടഞ്ഞു കിടക്കുന്ന, ഉറങ്ങുന്ന രോഗിക്ക് അടഞ്ഞു കിടക്കുന്ന ശ്വാസകോശത്തിന്റെ ട്യൂബിനെ തുറക്കാൻ വേണ്ടി സഹായിക്കും. അത് രാത്രി മുഴുനീളം മിനിമം ഒരു 6 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെ വെക്കണം എന്നാണ്. അതായത് എഫക്റ്റീവ് കൺട്രോൾ, ഏറ്റവും നല്ല സ്ലീപ്പ് അപ്നിയ കൺട്രോളിന് വേണ്ടത് 6 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെ ഈ മെഷീൻ വെക്കുക എന്നുള്ളതാണ്. ഈ മെഷീൻ എങ്ങനെയെല്ലാം വെക്കാമെന്ന് വെച്ചാൽ 3 രീതിയിൽ നമുക്ക് വെക്കാം. മൂക്കിലേക്ക് ഡയറക്റ്റ്ലി കണക്ട് ചെയ്യുന്ന രീതിയിൽ പ്രഷർ കൊടുക്കുന്ന പോലെ വെക്കാൻ പറ്റും.
രണ്ടാമത് നമ്മുടെ മൂക്ക് കവർ ചെയ്യുന്ന രീതിയിൽ മാസ്ക് വെക്കാൻ പറ്റും. മൂന്നാമത് മൂക്കും വായും കവർ ചെയ്യുന്ന രീതിയിൽ മാസ്ക് വെച്ച് ഈ പ്രഷർ കൊടുക്കാൻ പറ്റും. 3 രീതിയിൽ ഉപയോഗിക്കാം. അത് നിങ്ങളുടെ സ്ലീപ്പ് അപ്നിയയുടെ അളവിനനുസരിച്ചും നിങ്ങൾക്ക് വേണ്ട പ്രഷറിനനുസരിച്ചും അല്ലെ. ഓരോ ബലൂണും വീർക്കാൻ നിങ്ങൾ കൊടുക്കേണ്ട പ്രഷർ ഡിഫറെൻ്റ് ആയിരിക്കും അല്ലെ. ചെറിയ ബലൂൺ, വലിയ ബലൂൺ, കട്ടിയുള്ള റബ്ബറുള്ള ബലൂൺ, കട്ടിയില്ലാത്തതിന് എല്ലാത്തിനും നിങ്ങൾ കൊടുക്കുന്ന ഊതുന്ന ശക്തി വ്യത്യസ്തമായിരിക്കും. അതിനനുസരിച്ചാണ് ഇത് വീർക്കുന്നത്. അതുപോലെ ഓരോ ആൾക്കാർക്കും വേണ്ട ഒരു പ്രഷറുണ്ട്. ചില രോഗികൾക്ക് വളരെ കുറച്ച് പ്രഷർ മതി ശ്വാസത്തിന്റെ ട്യൂബ് നോർമൽ നിലയിൽ നിലനിർത്താൻ. അപ്പോൾ അവർക്ക് വളരെ ചെറിയ പ്രഷർ മതി. അപ്പം ചെറിയ പ്രഷറുള്ള ആൾക്കാർക്ക് മൂക്കിൽ മാത്രം കൊടുക്കാൻ പറ്റും. അതല്ല, ചില ആൾക്കാർക്ക് വളരെയധികം അമിതവണ്ണമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ കൂടുതൽ പ്രഷർ വേണ്ടി വരും അവരുടെ ശ്വാസത്തിന്റെ ട്യൂബിനെ നേരെ നിർത്താൻ വേണ്ടി. അപ്പം അവർക്ക് മൂക്കിൽ കൂടെ മാത്രം കൊടുത്താൽ പ്രഷർ മതിയാവില്ല. അപ്പോൾ അവർക്ക് മൂക്കും വായും കവർ ചെയ്യുന്ന രീതിയിലുള്ള മാസ്ക് കൊടുക്കേണ്ടി വരും. സ്ലീപ്പ് സ്റ്റഡി കഴിഞ്ഞതിന് ശേഷം എല്ലാ രോഗികളും ചോദിക്കുന്ന ചോദ്യമാണ്, ഡോക്ടറെ ഞാൻ ഇതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ചോദിക്കും, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഓക്കെ, അതിന് വ്യക്തമായ ഒരു കൃത്യമായ മറുപടിയില്ല. ഓരോ രോഗിക്കും ഓരോ തരത്തിലാണ്. പക്ഷെ പൊതുവായി ഞാൻ എൻ്റെ പേഷ്യൻസിനോട് പറയുന്നത്, ഞാൻ മെഷീൻ പറയുന്നതിന് മുന്നേ ഞാൻ ആദ്യം പറഞ്ഞ ഓപ്ഷൻസ് ട്രൈ ചെയ്യാനാണ് എല്ലാവരോടും പറയാറ്. ഏറ്റവും പ്രധാനമായിട്ട് വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളത്. അത് നിങ്ങളോട് ശ്രമിക്കാൻ പറയും. അതിനുശേഷം ഇത്തരം വല്ല ശീലങ്ങളോ ദുശീലങ്ങളോ മരുന്നുകളോ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ ഡോസുകളിലും വ്യത്യാസപ്പെടുത്തുക. ദുശീലങ്ങളുണ്ടെങ്കിൽ അത് മാറ്റാൻ ഓപ്ഷൻസ് കൊടുത്തതിന് ശേഷം അവരോട് 1-2 മാസം അത് കൃത്യമായി ഫോളോ ചെയ്യാനും കൃത്യമായി വെയിറ്റ് കുറയ്ക്കാനും പറയുന്നതിന് ശേഷം വീണ്ടും അവരുടെ കൂർക്കം വലിയുടെ അളവിനെ ഞാൻ സ്ലീപ്പ് ടെസ്റ്റിംഗ് ചെയ്യാറില്ല. അവരുടെ കൂർക്കം വലിയുടെ അളവ് എത്ര കണ്ടുണ്ട്, എത്ര കുറഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് ട്രീറ്റ്മെന്റ് പറയും. അടുത്ത സ്റ്റെപ്പ് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് CPAP ആണ്. CPAP, ബൈപാപ്പ് എന്ന് പറഞ്ഞാൽ ബൈ ലെവൽ പോസിറ്റീവ് എയർവേ പ്രഷർ. അത് തമ്മിലുള്ള വ്യത്യാസം അത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് പറയാം. അത് കുറച്ചധികം പറയാനുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഒരു ഹോൾസമായി നോക്കുവാണെങ്കിൽ CPAP, ബൈപാപ്പ്, NIV എല്ലാം ഒരേ പേരിട്ട് വിളിക്കുന്ന വളരെ ചെറിയ വ്യത്യാസങ്ങളുള്ള മെഷീനറീസ് ആണ്. രണ്ടാമത്തെ എൻ്റെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ മെഷീൻ യൂസ് ചെയ്യാനാണ് പറയാം. ആദ്യത്തെ 1 മാസം ഉപയോഗിക്കുന്നതിലൂടെ കൂടെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ലീപ്പ് ക്വാളിറ്റി, നിങ്ങളുടെ രാവിലത്തെ സമയത്തുള്ള ഉറക്കം, അമിതമായ ഉറക്കം വരെ രാവിലെ എണീക്കുമ്പോഴുള്ള ക്ഷീണം എല്ലാം 1 മാസത്തെ ഉപയോഗത്തിന് ശേഷം, BP കൺട്രോൾ എല്ലാം 1 മാസം ഉപയോഗത്തിന് ശേഷം വളരെയധികം വ്യത്യാസം വന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അത്തരം രോഗികളോട് പറയാം, ഞാൻ പറഞ്ഞു എന്ന് വെച്ച് മേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ 1 മാസം എവിടെന്നെങ്കിലും ഇത് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന കമ്പനീസ് ഉണ്ട്. 1 മാസം നിങ്ങൾ ഉപയോഗിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വ്യത്യാസം ഉണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം നിങ്ങൾ വാങ്ങിക്കുക എന്നൊരു നിർദ്ദേശമാണ് എൻ്റെ രോഗികൾക്ക് ഞാൻ കൊടുക്കാറ്. ഇതിൽ ഞാൻ ആദ്യം പറഞ്ഞു, ഇതിന് കൃത്യമായ ഒരു ഫ്ലോ ചാർട്ട് ഇല്ല. ഇന്നത് അങ്ങനെയില്ല. ഞാൻ ഫോളോ ചെയ്യുന്ന ഫ്ലോ ചാർട്ടാണ് പറഞ്ഞത്. ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. നമസ്കാരം.